നമസ്കാരം, ഞാൻ അനുപമ. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കൽ പോലും കൂർക്കം വലിക്കാത്തവരായി ആരും തന്നെ കാണില്ല. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്ക് നിങ്ങൾക്ക് മനസ്സിലായി കാണും അല്ലേ? അതെ, നമ്മളെല്ലാവരെയും അലട്ടുന്ന കൂർക്കം വലി തന്നെയാണ്. അപ്പോൾ ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനും. ആദ്യം തന്നെ നമുക്ക് എന്താണ് കൂർക്കം വലി എന്ന് നോക്കാം. നമ്മൾ മൂക്കിലൂടെ ശ്വാസമെടുത്ത് അത് അപ്പർ റെസ്പിറേറ്ററി ട്രാക്ട് വഴി ലങ്സിലേക്ക് എത്തുന്നു. നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ ബോഡിയിലെ പേശികൾ അഥവാ മസിലുകൾ എല്ലാം തന്നെ റിലാക്സ്ഡ് പൊസിഷനിലാണ്. അതിനോടൊപ്പം തന്നെ നമ്മുടെ അണ്ണാക്കിലെ മസിലുകളും റിലാക്സ്ഡ് പൊസിഷനിലാണ്. ഈ സമയം നമ്മൾ ശ്വാസം എടുക്കുമ്പോൾ ഈ റിലാക്സ് ആയിരിക്കുന്ന മസിലുകളിലേക്ക് ഈ ശ്വാസം ചെന്ന് തട്ടുമ്പോൾ ഒരുതരം വൈബ്രേഷൻ ഉണ്ടാകുന്നു. ഈ വൈബ്രേഷൻ ഒരുതരം സൗണ്ടായി പുറത്തേക്ക് വരുന്നതാണ് കൂർക്കം വലിയായി വരുന്നത്. അടുത്തതായി ഈ കൂർക്കം വലി ആരിലൊക്കെ കാണപ്പെടുന്നുവെന്ന് നോക്കാം. കുഞ്ഞു കുട്ടികൾ മുതൽ മുതിർന്ന ആളുകളിൽ വരെ കൂർക്കം വലി കാണാറുണ്ട്. കുഞ്ഞു കുട്ടികളിലെ ലക്ഷണങ്ങളും മുതിർന്ന ആളുകളിലെ ലക്ഷണങ്ങളും വളരെ വ്യത്യസ്തമാണ്. കാരണങ്ങളും വളരെ വ്യത്യസ്തമാണ്. പുരുഷന്മാരിലാണ് ഏറ്റവും കൂടുതൽ കാണുന്നത് എന്ന് വെച്ചിട്ട് സ്ത്രീകളിൽ കാണുന്നില്ല എന്നല്ല കേട്ടോ. അടുത്തതായി കൂർക്കം വലിയുടെ പലവിധ കാരണങ്ങൾ നമുക്ക് നോക്കാം. ഒന്നാമത്തേത് അമിതവണ്ണം തന്നെയാണ്, അഥവാ പൊണ്ണത്തടി. നമ്മുടെ അണ്ണാക്കുകളിലെ മസിലുകളിൽ ഫാറ്റ് ഡെപ്പോസിഷൻ അഥവാ കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നത് വളരെ വലിയ കാരണം തന്നെയാണ്. രണ്ടാമതായി പുകവലി. മൂന്നാമതായി മദ്യപാനം തന്നെയാണ്. മദ്യപിക്കുന്നതിലൂടെ നമ്മുടെ മസിലുകൾ ഒന്നുകൂടെ റിലാക്സ് ആവാൻ സഹായിക്കുന്നു. ഇത് ശ്വാസം എടുക്കുമ്പോൾ ഒരുപാട് വൈബ്രേഷൻ അഥവാ വൈബ്രേഷൻ ഉണ്ടാക്കാനായി, ഒത്തിരി വൈബ്രേഷൻ ഉണ്ടാക്കാനായി സഹായിക്കുന്നു. ഇത് കൂർക്കം വലി കൂട്ടാനായി സഹായിക്കുന്നു. പിന്നെ നമ്മൾ മലയാളികളുടെ ഒരു പൊതുവായ ശീലമാണ് കിടക്കുന്നതിന് മുമ്പ് ഒരു ഗ്ലാസ് പാല് കുടിച്ചിട്ട് കിടക്കുന്നത്. ഇത് നമ്മുടെ അണ്ണാക്കിലെ മസിലുകളിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുകയും ശ്വാസം ലങ്സിലേക്ക് എത്താൻ ബുദ്ധിമുട്ടുകയും ചെയ്യുന്നു. ഇതുമൂലം നമ്മുടെ വൈബ്രേഷൻ കൂടുകയും കൂർക്കം വലി കൂടുകയും ചെയ്യുന്നു. മാത്രമല്ല ടോൺസിൽസ്, തൈറോയ്ഡ് ഗ്രന്ഥികളിലെ പ്രശ്നങ്ങൾ ഇവയെല്ലാം തന്നെ കൂർക്കം വലി കൂട്ടുന്നുണ്ട്. എന്നാൽ കുഞ്ഞുകുട്ടികളിലെ കാരണം വളരെ വ്യത്യസ്തമാണ്. മൂക്കിനുള്ളിലെ അഡിനോയിഡുകൾ, മൂക്കിൻ്റെ പാലത്തിൻ്റെ വളവ് ഇതെല്ലാം തന്നെ കൂർക്കം വലി കൂട്ടുന്നതിന് കാരണമാകുന്നു. അടുത്തതായി ഈ കൂർക്കം വലി എങ്ങനെയൊക്കെ നമുക്ക് മാറ്റാമെന്ന് നോക്കാം. ഇത്തരം പ്രശ്നമുള്ളവർ തീർച്ചയായും ഒരു പൾമനോളജിസ്റ്റിനെ കാണാൻ മറക്കരുത്. പിന്നെ നമ്മുടേതായ രീതിയിൽ കുറച്ചൊക്കെ പൊടിക്കൈകൾ ചെയ്ത് മാറ്റാൻ പറ്റും. ഒന്നാമത്തെ കാരണം നമ്മൾ പറഞ്ഞല്ലോ, അമിതവണ്ണമാണെന്ന്. ഈ അമിതവണ്ണം കുറയ്ക്കാനായി ശ്രമിക്കുക. നമ്മുടെ ശരീരത്തിലെ 10% വണ്ണം കുറയ്ക്കുമ്പോൾ 25% കൂർക്കം വലി കുറയുമെന്നാണ് ഇന്നത്തെ പഠനങ്ങൾ പറയുന്നത്. പിന്നെ മദ്യപിക്കുന്ന ശീലം. കിടക്കുന്നതിന് 4 മണിക്കൂർ മുമ്പ് മദ്യപിക്കുന്നവരാണെങ്കിൽ അത് പൂർണ്ണമായും ഒഴിവാക്കുക. പുകവലി ഒഴിവാക്കുക. ഇനി കിടക്കുന്ന രീതി. നമ്മൾ തലയണ ഉയർത്തി വെച്ച് കിടന്നുറങ്ങാൻ ശ്രമിക്കുക. ഇനി മലർന്നു കിടന്നുറങ്ങുന്നവരാണെങ്കിലോ ചരിഞ്ഞു കിടന്നുറങ്ങാൻ ശ്രമിക്കുക. ചരിഞ്ഞു കിടക്കുന്നതിലൂടെ ശ്വാസം ഒരു തടസ്സവും കൂടാതെ തന്നെ നമ്മുടെ ലങ്സിലേക്ക് എത്തുന്നു. ഇനി രാത്രി പാല് കുടിക്കുന്ന ശീലമുള്ളവരാണെങ്കിൽ അത് രാവിലെ കുടിക്കാനായി ശ്രമിക്കുക. വ്യായാമം നിത്യവും ചെയ്യാനായി ശ്രമിക്കുക. ധാരാളം വെള്ളം കുടിക്കുക. അപ്പോൾ കൂർക്കം വലി എന്താണെന്നും അതെങ്ങനെ ഉണ്ടാവുന്നെന്നും അതിൻ്റെ കാരണങ്ങളും അതെങ്ങനെ പരിഹരിക്കാമെന്നും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇതെല്ലാവരിലേക്കും എത്താനായി ശ്രമിക്കുക. കാരണം ഇത് പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ തന്നെയാണ്. ഇനി അടുത്തൊരു വീഡിയോയുമായി ഇനിയും നമുക്ക് കാണാം. അതുവരെ ബൈ ബൈ.